മഹാപ്രളയത്തെ അതിജീവിച്ച് കേരള ജനത 8 ലക്ഷം പേരെയാണ് പ്രളയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. 20,000 കോടി രൂപയുടെ നഷ്ടം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ സേനകളും വകുപ്പുകളും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ശ്ലാഘനീയമാണ് മത്സ്യത്തൊഴിലാളികൾ നടത്തിയ രക്ഷാപ്രവർത്തനം. ഇനി വേണ്ടത് എത്രയും വേഗത്തിൽ സമ്പൂർണ്ണ പുനർനിർമ്മാണമാണ്. അതെ, നമ്മൾ അതിജീവിക്കും. നമ്മുടെ കേരളത്തെ തിരിച്ചുപിടിക്കും. പ്രളയക്കടലായി മാറിയ കേരളത്തെ ആകെ ഉണർത്തുന്ന മന്ത്രം പോലെയാണ് ഈ വാക്കുകൾ. മഴ കുറഞ്ഞു, പലയിടത്തും വെള്ളമിറങ്ങി തുടങ്ങി. വീട്ടിൽ പോകാൻ മോഹിച്ച് ആയിരക്കണക്കിന് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. അവിടുത്തെ താൽക്കാലിക അസൗകര്യങ്ങൾക്കിടയിലും അവർ സ്വപ്നം കാണുന്നത് ചെളി നിറഞ്ഞ തകർന്ന വീടുകൾ എങ്ങനെ പുനർനിർമ്മിക്കാമെന്നായിരിക്കും. വെള്ളം പൂർണ്ണമായി ഇറങ്ങുന്നതിന് മുൻപേ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നവരും ഏറെയുണ്ട്. ആരും പറയാതെ തന്നെ വീട് വൃത്തിയാക്കുന്ന സന്നദ്ധ പ്രവർത്തകരും. വെള്ളപ്പൊക്കം വരുത്തിവെച്ച വിനകൾ തൽക്കാലത്തേക്ക് മറന്ന് വെള്ളമിറങ്ങിയ സ്വന്തം വീടുകൾ വൃത്തിയാക്കാൻ എത്തുന്നവരുമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിൽ എല്ലാം പങ്കുവച്ചു ജീവിച്ചതിൻ്റെ അനുഭവത്തിൽ ജീവിതത്തിലെ കൂട്ടായ്മയെക്കുറിച്ച് വാചാലരാവുന്നു മറ്റു ചിലർ. അതേസമയം ക്യാമ്പുകൾ വിട്ടുപോകാൻ ജനങ്ങൾ തയ്യാറാകാത്തത് ജില്ലാ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സർവ്വനേരവും വാട്സാപ്പിലും ഫേസ്ബുക്കിലും കണ്ണും നട്ടിരിക്കുന്നവർ എന്ന് മുതിർന്നവർ ആക്ഷേപിക്കുന്ന യുവതലമുറയാണ് ഈ യുദ്ധത്തിൽ ഏറ്റവുമധികം സന്നദ്ധ സേവനം നടത്തിയത്. SMV ബോയ്സ് ഹൈസ്കൂൾ, കോട്ടൺ ഹിൽ ഗേൾസ് ഹൈസ്കൂൾ തുടങ്ങിയ ഇടങ്ങളിലുള്ള റിലീഫ് കേന്ദ്രങ്ങളിൽ യുവജനങ്ങൾ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ കളക്ഷൻ പോയിന്റുകളിൽ കൊണ്ടെത്തിക്കുന്ന സാധനങ്ങൾ വോളണ്ടിയർമാർ ശേഖരിച്ച് പാക്കിങ്ങിനായുള്ള അതാത് ഗ്രൂപ്പുകളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ബോക്സുകൾ സുരക്ഷിതമായി പൊതിയാനും വാഹനങ്ങളിലേക്ക് കയറ്റി അയക്കാനും സഹായിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, IT മേഖലയിൽ നിന്നുള്ളവർ, NSS അംഗങ്ങൾ, NGO, കേരള പോലീസ്, മന്ത്രിമാർ, ജില്ലാ കളക്ടർ എന്നിവരെല്ലാം ചേർന്ന് കൈമയും മറന്ന് പ്രവർത്തിക്കുന്നു. ഓഖി ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായവരാണ് ചെങ്ങന്നൂരിലടക്കം പ്രളയബാധിത മേഖലയിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളുമായി രംഗത്തെത്തിയത്. 10,000-കണക്കിന് ആളുകൾ മരിച്ചു വീഴേണ്ട ഘട്ടത്തിൽ പോലും സഹായവുമായി രംഗത്തെത്തിയത് ഈ കടലിന്റെ മക്കളായിരുന്നു. ആധുനിക സജ്ജീകരണങ്ങളുമായി സൈന്യത്തിന്റെ രക്ഷാപ്രവർത്തനം ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ അവർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലങ്ങളിലെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് മത്സ്യത്തൊഴിലാളികളായിരുന്നു. ന്യൂസ് ഡെസ്ക്, മറുനാടൻ TV.